ഉറപ്പേ കുഞ്ഞാപ്പീസ് നമ്മൾ കളിക്കാൻ മുമ്പ് രണ്ട് ടീം സെപ്പറേറ്റ് ആയിട്ടായിരിക്കും കളിക്കണ്ടായിരിക്കുക. ഒരേ ഒരു കാര്യം മാത്രം, ഏറ്റവും കുറവ് ബലൂൺസ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ ഇതിന്റെ ഉള്ളിൽ. ലാസ്റ്റ് ഗെയിം കഴിയുമ്പോൾ മാക്സിമം എല്ലാം ഒന്ന് നോക്കണം, അങ്ങോട്ട് പൊട്ടിച്ചേക്ക്, ടപ്പോ ടിപ്പോ എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, അപ്പോൾ ഇതെല്ലാം ജമ്പി കുഞ്ഞാപ്പീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഏത് ടീമാണ് ആദ്യം വരാൻ പോണേ? നെൽസൺ ശൂരനാടൻ ടീം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഏറ്റവും കുറവ് ടൈമിൽ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നോക്കേണ്ടത്. അതാണ് നിങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സ്റ്റഡി ഇട്ടെ കുഞ്ഞാപ്പീസ് ഓടി വന്നോളൂ. യുവർ കൗണ്ട് ഡൗൺ പ്ലീസ്. അയ്യോ, ആക്സിഡന്റ്! ഹലോ ഹലോ, അത് പോയി പൊട്ടിക്കണം. അമൃതേ എങ്ങോട്ട് പോണെന്ന് ഒരു പിടിയില്ല. നീ സമാനപ്പെട്ട ഒന്ന് ആലോചിച്ച് നോക്കാണ് ആദ്യം എങ്ങനെയാണ് ഇങ്ങോട്ട് കയറി എന്ന്. എങ്ങോട്ടാ പോണ്ടേ? ഓക്കെ, ജമ്പിംഗ് കുഞ്ഞാപ്പീസ് ഇവരിതാ കളിച്ചു കഴിഞ്ഞു. പക്ഷെ ഇതിൽ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. നമ്മള് പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഞാൻ പറഞ്ഞത് അതിന്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന പോയിന്റ് എൻഡ് ടു എൻഡ് പോയിന്റിലേക്ക് വരണ്ടേ? നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ഇവിടുന്ന് തുടങ്ങിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഓപ്പോസിറ്റ് പോയിന്റിലേക്കാ പോകേണ്ടിയിരുന്നത്. നമുക്കൊന്ന് റിവൈൻഡ് അടിച്ചു നോക്കാം, എവിടുന്നാണ് ഇവർ തുടങ്ങിയത്, ഓരോരുത്തർ അവസാനിപ്പിച്ച, അല്ലെങ്കിൽ എവിടെ എത്തിയിട്ടാണ് ഇവർ കളി അവസാനിപ്പിച്ചത് എന്നുള്ളത്. ഓക്കെ, ഒരു റിവൈൻഡ് പോകാം. ഇവരുടെ ടൈം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എത്ര ടൈമാണ് ഇവർ എടുത്തെന്നുള്ളത്. മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ വരെ നിങ്ങൾ എങ്ങനെ കളിക്കുന്നത് നമുക്ക് നോക്കാം. ജമ്പിംഗ് കുഞ്ഞാപ്പീസ് ഇനി ഓപ്പോസിറ്റ് ടീം കളിക്കാൻ വരികയാണ്. ടീം വരുന്നു ജമ്പിംഗ് കുഞ്ഞാപ്പീസ് കളിക്കാൻ. എന്റെ ഇവർക്കുള്ള കൗണ്ട് ഡൗൺ പ്ലീസ്. അവിടെ വെച്ച് പൊട്ടിക്കണേ, കയ്യിലെടുക്കരുത്, കയ്യിലെടുക്കരുത്. എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷു. വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. ഈ താണ് പ്ലേ. വെരി ഗുഡ്. രണ്ട് പേരും നമ്മുടെ അല്ലേ? ശശു, പെട്ടേ, ഇതാ ട്രാഫിക് ബ്ലോക്ക് ആണ്. ഏതാ അങ്ങോട്ട് പോട്ടോ. നല്ല നല്ല പതുക്കെ പതുക്കെ. അങ്ങനെ പോ, താഴെ മുട്ടാൻ പാടില്ല. കാണിച്ചുകൊണ്ടിരുന്ന ഫിലോസഫിയിൽ ഭയങ്കര മാതൃക കാണിച്ചുകൊണ്ടിരുന്ന മിസ്റ്റർ നോബി മാർക്കോസ് ആൻഡ് ടീം, താങ്കളുടെ കണ്ണിൽ നോക്കി, മുഖത്ത് നോക്കി ഞാൻ സംസാരിച്ചോട്ടെ, ഇങ്ങനെയാണോ പിള്ളേരെ പഠിപ്പിച്ചു വരുന്നത്? അതായത് ഈ ഒരു ടീമിലെ രണ്ട് എൻഡിൽ നിൽക്കുന്ന ആൾക്കാർ സ്പോട്ടിൽ അപ്പുറത്തും അപ്പുറത്തും എത്തണമായിരുന്നു. അതായത് ഇവിടെ ഒരാൾ കുരുങ്ങിക്കിടന്നുകൊണ്ടിരിക്കുകയാണ്, എവിടേക്കും വിടാൻ പറ്റുന്നില്ല. ഇത് താഴെ മുട്ടി, ഇത് താഴെ മുട്ടി. ഈ രണ്ട് റൗണ്ട്സ് കഴിയുമ്പോഴും രണ്ട് ടീമിനും പോയിന്റ് ഇല്ല.
ഫൈനൽ റൗണ്ടിലേക്ക് ഒരു ഫൈനൽ ചാൻസിലേക്ക് നമ്മൾ പോവാണ്. അതായത് ഇത്രയേ ഉള്ളൂ, ഓരോ ടീമിൽ നിന്ന് രണ്ട് പേര് വെച്ചിട്ട് യെസ് ഒരുമിച്ച് വിളിക്കാം. അപ്പൊ ആദ്യം ആരാണ് മീൻസ് എൻഡ് പോയിന്റിലേക്ക് എത്താൻ പോണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇതിൽ ജമ്പിംഗ് കുഞ്ഞ് ഹഫീസ് എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമില് ഇനി അഭിമാന പ്രശ്നമാണ്, പ്രസ്റ്റീജിയസ് മൊമെന്റ് ആണ് ഇനി. കറക്റ്റ് അല്ലേ? രണ്ട് ടീമും തെറ്റിച്ച് കളിച്ചു, ഇവര് പറയണ ഈ തെറ്റ് തിരുത്താൻ ഇവര് റെഡി ആണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് രണ്ട് ഡിഫറെന്റ് കളേഴ്സ് ഇതിലുണ്ട്, അതായത് ഒന്ന് ബ്ലൂവും ഒന്ന് റെഡും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാ, വേഗം സെലക്ട് ചെയ്തോളൂ. ബ്ലൂ, ഓക്കെ, ആൻഡ് ഇവിടുന്ന് റെഡ്. ഓക്കെ, അപ്പൊ ആ കളേഴ്സ് വേണം നിങ്ങൾ പൊട്ടിക്കാനായിട്ട്. രണ്ട് പെൺകുട്ടികൾ ഇവിടുന്ന്, രണ്ട് പെൺകുട്ടികൾ ഇവിടുന്ന്. ആൻഡ് ഇവർക്കുള്ള കൗണ്ട് ഡൗൺ കൊടുക്കാൻ പോണു. കൗണ്ട് ഡൗൺ പ്ലീസ്. എന്തപ്പോടെ സംഭവിച്ചത്? എന്തെങ്കിലും എന്നെ പോലെ തന്നെയാണോ നിങ്ങളും? എന്തെങ്കിലും മനസ്സിലായോ? മനസ്സിലായില്ല. രണ്ടുപേരെ ഞങ്ങളുടെ ടീമിനെ നശിപ്പിച്ചു. അഭിമാന പ്രശ്നമായിരുന്നു രണ്ട് ടീംസിനും. ഏതായാലും ക്ലൈമാക്സിലേക്ക് നമ്മൾ വരികയാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നല്ല ചുണ കുട്ടികളെ പോലെ ഈ ഒരു ഗെയിം കളിച്ച് ജയിച്ചത് ആരാ? ആരുടെ ടീമാ? ആ പറയരുത്, അറിയാന്നറിയാം.